ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി ബനാന ലോലിപോപ്പാണ്. കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും. അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് പറയണത്, ഒരു ബൗളിൽ ഞാൻ കുറച്ച് മൈദമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 2-3 ടീസ്പൂൺ അരിപ്പൊടി വേണം, പിന്നെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ബനാന സ്ലൈസ് ചെയ്തത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇപ്പം നമ്മൾ മൈദ ആഡ് ചെയ്തു. ഇത് 3 സ്പൂൺ അരിപ്പൊടിയും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. ഒരു മുട്ട പൊട്ടിച്ചതിലേക്ക് ഒഴിക്കാം. ഇനി കുറച്ച് പഞ്ചസാര വേണം. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമ്മുടെ ഇഷ്ടം പോലെ കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ ഒരു 3 സ്പൂണിനാണ് പഞ്ചസാര ഇടുന്നത്. 3 സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി കുറച്ച് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു കളറിന് ഇരുന്നുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ വേണേ. അത് കളർ ഇടുന്നതിനേക്കാളും നല്ലത് മഞ്ഞൾപ്പൊടിയാണ്. എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകും. മഞ്ഞൾപ്പൊടി ശരീരത്തിന് നല്ലതാണ്, പ്രതിരോധ ശേഷിക്കൊക്കെ നല്ലതാണ്. അപ്പം ഏത് കാര്യത്തിനും നമ്മളൊരു നുള്ളു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കളറിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നമുക്ക് തരിയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളിതിൽ മുട്ട ചേർത്തേക്കെന്ന് പറഞ്ഞാൽ മുട്ടയുടെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ 3 ഏലക്ക നന്നായിട്ട് ഒരു ചെറിയ കല്ലിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ നല്ല ഏലക്കയുടെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇപ്പം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്ക് വേണ്ട ആവശ്യത്തിന് വറുക്കാൻ വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഏത്തപ്പഴം നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി കട്ടിക്കാണ് കേട്ടോ സ്ലൈസ് ചെയ്യേണ്ടത്. നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ആ മാവിലൊന്ന് മുക്കി പൊരിച്ചെടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്കിട്ട് നമ്മുടെ ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മളുടെ പഴം നല്ലതായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ഇനി ഞാൻ മറിച്ചിട്ടായിരുന്നു. നമുക്കിനി ഇത് കോരിയെടുക്കാം. അപ്പം നമ്മളുടെ വറുത്തത് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ടൂത്ത് പിക്കും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഓരോന്നിലേക്ക് ടൂത്ത് പിക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, അതിങ്ങനെ പിടിച്ച് ചരിച്ച് ഒരു വശത്തുനിന്ന് വെക്കണേ. അപ്പോൾ ഒരു ലോലിപോപ്പിൻ്റെ ഷേപ്പായില്ലേ നമുക്ക്. ഇഷ്ടമാണോ? അപ്പം നമുക്കിത് മുഴുവൻ വെക്കാം. അങ്ങനെ ബനാന ലോലിപോപ്പ് റെഡി ആയിട്ടുണ്ട്. മക്കൾക്കൊക്കെ ഇഷ്ടമാവും. ഈ പഴം കഴിക്കാനൊക്കെ ഇഷ്ടമായോ? പഴം കഴിക്കാനൊക്കെ മടിയുള്ളവരെ കഴിപ്പിക്കാൻ എളുപ്പമാണിത്. ഇതിനകത്ത് ചേർന്നേക്കുന്ന പഴവും മുട്ടയൊക്കെയാണ്. കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ളതാണ്. തേങ്ങയും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായോ? കുഞ്ഞാവൾക്ക് കൊടുക്കണോ? ഇത് ഉണ്ടാക്കി കൊടുക്കണോ? എന്നാൽ സൂപ്പറാണോ? സൂപ്പർ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പറയണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം ഇഷ്ടമായെങ്കിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്ക് കാണുമ്പോഴേക്കും ബൈ ബൈ.